നമ്മളങ്ങനെ കയറി ഇത് ഈ ഭാഗത്തുള്ള ഏറ്റവും വലിയ വ്യൂ പോയിൻ്റാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കണ്ട് നോക്കിയാൽ മലയുടെ ഏറ്റവും മുകളിൽ വശമാണ്, പക്ഷേ ഫുൾ ഫ്ലാറ്റ് ആയിട്ടിരിക്കുന്നു പല സ്ഥലങ്ങളും. ഓ വെരി ബ്യൂട്ടിഫുൾ. നമ്മുടെ ചുറ്റും ഇങ്ങനെ മല മാത്രം. ഓ മൈ ഗോഡ്. ഒരുപാട് ബൈക്കേഴ്സ് ഉണ്ട്. വരുന്ന വഴിയിൽ ഒത്തിരി ബൈക്കേഴ്സിനെ കണ്ടു. പക്ഷെ എല്ലാവർക്കും നല്ല പ്രായമായ അപ്പച്ചന്മാരും ഒക്കെയാണ്. അവരുടെ ജോലി കാലങ്ങളൊക്കെ കഴിഞ്ഞ് ദേ ജസ്റ്റ് എൻജോയിങ്. ദിസ് ഇസ് സോ ബ്യൂട്ടിഫുൾ. ഈ കാണുന്ന റോഡ് പോകുന്നത് ഒരു കുഞ്ഞൊരു ടണലിൻ്റെ ഒട്ട്. സീ ദർ ഇസ് എ ലിറ്റിൽ ടണൽ ഓവർ ദേർ. അങ്ങനെ ദിസ് ഇസ് ജസ്റ്റ് ബ്യൂട്ടിഫുൾ. ഇങ്ങോട്ട് വരണമെങ്കിൽ ഓൾമോസ്റ്റ് €50 ടോൾ കൊടുക്കണം. ബട്ട് ഐ തിങ്ക് ഇറ്റ്സ് വർത്ത് ഇറ്റ്. സീ റോഡും ഒക്കെ ആയിട്ട് വെരി ബ്യൂട്ടിഫുൾ. ഇപ്പം തണുപ്പൊക്കെ മാറി നല്ല ചൂടാണ്. മലയുടെ മുകളിലാണല്ലോ, ഇപ്പം തണൽ വീഴാൻ മാർഗമില്ലല്ലോ. സൺ സ്ട്രെയിറ്റ് ഓൺ അവർ ഫേസ്. അതുകൊണ്ട് നല്ല സുഖമുണ്ട് ഇപ്പം. അതുകൊണ്ട് ഇതെല്ലാം ഭയങ്കര പ്ലെയിൻ ആയിട്ടിരിക്കുന്നു. നല്ല രസമല്ലേ? അപ്പുവാണ് ഭയങ്കര എക്സൈറ്റഡ്. ഒഫീഷ്യലി വി ആർ ഓവർ 2500 meters above sea level. അപ്പം അതിൻ്റെ അറിയാനുണ്ട്. ചെവിക്കകത്തൊക്കെ ചെറിയ വേദനയും ഒക്കെ വന്നായിരുന്നു. We'll see what's on the other side. Be careful. Soft. മെല്ലെ ഈ 2 വയസ്സ് മാക്രീനെ കൊണ്ട് നമുക്ക്. വാവ്, ഇത് കണ്ടോ? എന്ത് രസമാണ് ബിയമ്മ ഇത്. അയ്യോ, കല്ലെടുത്തെറിയല്ലേ അങ്ങനെ. കണ്ടോ? ഓ മൈ ഗോഡ്. ദിസ് ഇസ് ബ്യൂട്ടിഫുൾ തിയേറ്റർ. Careful. See, 2 വയസ്സിൽ they are so active. Careful. അപ്പാടെ അടുത്ത് അവൾ മൈന മാമ, എൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പാടെ അടുത്ത് ഓടുന്നത്. സി, അവിടെ ലേക്കുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ലേക്കുണ്ട്. ലേക്കെന്ന് പറയാനൊന്നുമില്ല, അവിടെ കുറച്ച് വെള്ളം കെട്ടിക്കിടപ്പുണ്ട്.